السلام علیکم ورحمۃ اللہ وبرکاتہ. ദുറൂസ് ഇഹ്സാനിലെ ഏഴാം പാഠം ഷഹാദത്തു സൂർ, കള്ളസാക്ഷ്യം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ പാഠം ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഇർത്തഖബ ഷാഹിദു സൂരി അർബഅത്ത് അലൈമമാഹിയ, കള്ളസാക്ഷി പറഞ്ഞവൻ നാല് മഹത്തരമായ കാര്യങ്ങൾ ചെയ്തു, അത് ഏതി എന്നാണ്. ഇതിന് ആൻസറുകൾ ശ്രദ്ധിക്കുക. ഒന്ന്, കളവ് പറയലും കളവ് കെട്ടിച്ചുമക്കലുമാണ്. ഒന്ന്, നാലിലൊന്ന്. രണ്ടാമത്, അവന് പ്രതികൂലമായി എന്ന് പറഞ്ഞാൽ എതിരായി സാക്ഷി നിന്നവനെ ആക്രമിച്ചു, അങ്ങനെ സാക്ഷിത്വം കൊണ്ട് അയാളുടെ മുതലും അഭിമാനവും ജീവനും പിടിച്ചെടുത്തു. മൂന്നാമത്തത്, അവനനുകൂലമായി സാക്ഷി നിന്നവനെ ആക്രമിച്ച് ഹറാമായ മുതൽ അവനിലേക്ക് എത്തിച്ചു. നാലാമത്തത്, അള്ളാഹു ഹറാമാക്കിയതും പവിത്രത നൽകിയതുമായ മുതലും രക്തവും അഭിമാനവും അവൻ ഹലാലാക്കി. ഇതാണ് നാല് ആൻസറുകൾ. അഞ്ചാമത്തത്, ഖത്മു ഷഹാദത്ത് ഗൈറു ജായിദിൻ മത്ത, സാക്ഷി അതായത് സാക്ഷിത്വം മറച്ചു വെക്കൽ ജായിദല്ല. എപ്പോൾ? കാരണം കൂടാതെ സാക്ഷിത്വം പറയുമ്പോൾ. മൂന്നാമത്തത്, മാദാ ഫഅല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബിഷാഹിദി സൂർ, കള്ളസാക്ഷി നിന്നവൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്താണ് ചെയ്തത്? അയാളെ വലിച്ചു കൊണ്ടുവന്നു ജനങ്ങൾക്ക് മുന്നിൽ നിർത്തുകയും ഇന്നാലിന്നവൻ്റെ മകൻ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ കള്ളസാക്ഷി നിന്നവൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്തത് അദ്ദേഹത്തിനെ വലിച്ചു കൊണ്ടുവന്ന് ജനങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഇതാണ് കള്ളസാക്ഷി പറഞ്ഞവൻ എന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. ഇനി വളരെ പ്രധാനപ്പെട്ട ഹദീസിൻ്റെ അർത്ഥങ്ങളാണ്. ഒന്നാമത്തെ നോക്കാം. ലാ തസൂല ഖദമു ഷാഹിദി സൂരി ഹത്താ യൂജിബല്ലാഹു ലഹു നാർ. ഇത് വളരെ പ്രധാനപ്പെട്ട ഹദീസാണ്. അതിൻ്റെ മലയാളമാണ്, കള്ളസാക്ഷിയുടെ കാൽപാദം അവന് നരകം നിർബന്ധമാക്കുന്നതുവരെ തീർച്ചയായും നീങ്ങുകയില്ല. ഇപ്പോൾ കള്ളസാക്ഷി പറഞ്ഞവൻ കടക്കുന്ന സ്ഥലം അവൻ അന്ത്യമുറങ്ങുന്നത് നരകത്തിൽ എന്നാണ്. ഇനി അടുത്ത ചോദ്യം വരാണ് സാധ്യതകൾ. ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ കണ്ടനുഭവിച്ചതനുസരിച്ച് ഒരു വസ്തു ശരിയായ വിവരം അറിയിക്കലാണ്. കണ്ടത് അനുസരിച്ച് നമ്മൾക്ക് ഡയറക്റ്റ് കാരണം അത് അനുഭവിക്കണം, അങ്ങനെ ആ വസ്തുവിനെ ശരിയായ രീതിയിൽ വിവരം അറിയിക്കലാണ് ഷഹാദത്ത്. സൂറി എന്ന് പറഞ്ഞാൽ കളവ് എന്നാണ്. കളവി എന്നാണ് സൂറിൻ്റെ അർത്ഥം. ഇനി അതിൻ്റെ അസൽ അടിസ്ഥാനം എന്താണ്? വാസ്തവമാണെന്ന് തോന്നിപ്പിക്കുന്നത് കൊണ്ട് അസത്യം മറച്ചു വെക്കലാണ് അതിൻ്റെ അടിസ്ഥാനം. അതായത് തംവീഹുൽ ബാത്തിൽ, അസത്യത്തിനെ മറച്ചു വെക്കൽ. ബിമാ യുഹിമു അന്നഉൽ ഹഖു, സത്യമാണെന്ന് തോന്നിപ്പിക്കുന്നു, സത്യമാണ് വാസ്തവമാണെന്ന് തോന്നിപ്പിക്കുന്നത് കൊണ്ട് അസത്യം മറച്ചു വെക്കലാണ്. ഇതിൻ്റെ ആശയം ലാ യുഖീമൂന ഷഹാദത്തുൽ കാദിബ, കള്ളസാക്ഷിത്വം എന്നുള്ളത് എന്നൊന്നും നിലനിൽക്കുന്നതല്ല. രണ്ടാമത്തെ ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൻ ഖതമ ഷഹാദത്തൻ ഇദാ ദുഇയ ഇലൈഹ കാന കമൻ ഷഹിദ ബിസൂർ. മൻ ഖതമ ഷഹാദത്തൻ, ഒരാൾ സാക്ഷിത്വം മറച്ചു വെച്ചു, ഇതാ ദൂയ ഇലയ്യ, അവനെ അതിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്, സാക്ഷിത്വത്തിന് ക്ഷണിക്കപ്പെട്ട് അത് മറച്ചു വെച്ചവൻ കള്ളസാക്ഷി നിന്നവനെ പോലെയാണ്. ഒരു കാര്യം കണ്ടു, ആ കണ്ട കാര്യം പറയാൻ വേണ്ടി ഹാക്കിമിൻ്റെ മുന്നിലേക്ക് ഹാജരാക്കുമ്പോൾ അതിനെ മറച്ചു വെച്ചാൽ കള്ളസാക്ഷി പറയുന്നത് പോലെയാണ്. അടുത്തത്, ഒമൻ ഷഹീദ് അല മുസ്ലിമിൻ ഷഹാദത്ത് ലൈസ ലഹ ബി അഹിരിൻ ഫൽ യതബബ മഖഅദഹു മിനന്നാർ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അർഹതയില്ലാത്തതിൽ ഒരു മുസ്ലിമിനെതിരായി ഒരാൾ സാക്ഷി നിന്നാൽ അവൻ നരകത്തിൽ നിന്നുള്ള സീറ്റ് ഉറപ്പിക്കട്ടെ എന്നാണ്. അർഹതയൊന്നുമില്ല, അങ്ങനെ മുസ്ലിമിനെതിരായിട്ട് സാക്ഷി നിന്ന് കഴിഞ്ഞാൽ അവൻ നരകത്തിൽ നിന്നുള്ള ഒരു സീറ്റ് ഉറപ്പിക്കട്ടെ എന്നാണ്. ഞാൻ ആരെങ്കിലും തൻ്റെ സഹോദരൻ്റെ മുതലിൽ നിന്ന് അയാൾക്ക് അവകാശപ്പെടാത്തത് വീതിച്ചാൽ അവനത് സ്വീകരിക്കരുത്, നിശ്ചയം നരകത്തിൽ നിന്നുള്ള ഒരു കഷ്ടം മാത്രമാണ്. ഈ ഹദീസ് എന്നത് ഇവിടെയാണ്.
മൻ ഖളൈതു ലഹു മിൻ മാലി അഖീ ബിഗൈരി ഹഖിൻ ഫലാ യഖുദുഹു ഫഇന്നമ അഖ്തഉ ലഹു ഖിതഅതൻ മിനന്നാർ. ഞാൻ ആർക്കെങ്കിലും തൻ്റെ സഹോദരൻ്റെ മുതലിൽ നിന്ന് അയാൾക്ക് അവകാശപ്പെടാത്തത് വീതിച്ചാൽ അവനത് സ്വീകരിക്കരുത്. നിശ്ചയം നരകത്തിൽ നിന്നുള്ള ഒരു കഷ്ടം മാത്രമാണ്. ഇതാണ് വളരെ പ്രധാനപ്പെട്ടത് ഈ പാഠഭാഗങ്ങളിൽ. അടുത്ത ചോദ്യം വരുന്നത്, ഇവിടെ ചോദ്യം പൂരിപ്പിക്കേണ്ടതാണ്, ഹദീസ് പൂരിപ്പിക്കേണ്ടത്. രണ്ടാമത് മുഫസ്സിർ ഇതിൻ്റെ വ്യാഖ്യാനം എഴുതേണ്ടത്. ഫജ്തനിബു റിജ്സ മിനൽ ഔസാൻ വജ്തനിബു ഖൗലസ്സൂർ. അതെന്താണ്? ബിംബാരാധനയും ബിംബത്തിൻ്റെ നേർച്ച വെക്കൽ, ബിംബത്തിൻ്റെ അടുത്തിൽ പോയി നമ്മൾ ഉത്സവത്തിന് പങ്കെടുക്കൽ, ഇത് നിരോധിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ വഷഹാദത്തു സൂർ വജ്തനിബു ഖൗലസ്സൂർ, കള്ള സാക്ഷി, കള്ളവാക്ക് പറഞ്ഞാൽ നമ്മൾ കളവ് പറയലാണ്. അത് രണ്ടും ഏതുവരെ റസൂലുള്ളാഹി അലൈഹി ഹദീസ് ഖാമ ഖതീബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസ് കാണാം. ഓ ദിലത്ത് ഷഹാദത്തു സൂറി ബിൽ ഇശ്രാഖ് ബില്ലാഹി ഖാലഹ സലാസ. കള്ളസാക്ഷി പറയുന്നതിനെ അള്ളാഹുവിൻ്റെ റസൂൽ തുല്യപ്പെടുത്തി. ബിൽ ഇശ്രാഖ് ബില്ലാഹി, അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിൽ, അള്ളാഹുവിൻ്റെ കൂടെ മറ്റൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നതിൽ. ഖാലഹ സലാസ, അങ്ങനെ മൂന്ന് പ്രാവശ്യം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു എന്നാണ്. മൂന്ന് പ്രാവശ്യം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു. ഇനി പ്രധാനപ്പെട്ടത് നക്തുബുൽ മാന, അർത്ഥമെഴുതുക. ഉഖൂക്ക്, ബുദ്ധിമുട്ടിക്കൽ. ഖതമ, മറച്ചു വെച്ചു. അൽ കബായിർ, വന്തോഷം. ഖിതഅത്ത്, കഷ്ണം. കിറാം, ആദരിക്കപ്പെടുന്നത്, ബഹുമാനിക്കപ്പെടുന്നത്. യുഅസ്സിറു, ശിക്ഷിക്കുക. യഹള്, അഭിമാനം. മുസ്രിഫ്, പരിധി വിട്ട് കടക്കുന്നവൻ. ഇൻഷാല്ലാഹ് ഏഴാം പാഠത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് കഴിഞ്ഞത്. അള്ളാഹു പഠിക്കാനും പ്രവർത്തിക്കാനും തോഫീക്ക് നൽകട്ടെ. അസ്സലാമു